വൈഫൈ ഉണ്ട്. വൈഫൈ. ഈ പാട്ട് പാടണം. ഏതാണെന്നറിയാവോ? ആകാശദീപങ്ങൾ സാക്ഷി, ആഗ്നേയ ശൈലങ്ങൾ സാക്ഷി, അടിപൊളി, സൂപ്പർ. തീരങ്ങളിൽ അല്ല, ഇത് വരിയെല്ലാം അറിയത്തില്ല പ്രതി കേട്ടോ. മനസ്സിൽ നീ എപ്പോഴും മന്ത്രാനുഭൂതി, മഞ്ഞിന്റെ വൽക്കലം തന്നെ. നിങ്ങൾ പകല് പിന്നെ ലൈവെല്ലാം കഴിഞ്ഞിട്ട് സാധകം ചെയ്യുന്നുണ്ടാ? കളിയാക്കുന്നുണ്ടോ? ഗുഡ് മോർണിംഗ്. പാട്ട് എന്ന് പറഞ്ഞാൽ അടിപൊളിയല്ലേ ഇപ്പൊ, പണ്ടത്തെ പോലെ ഞാനാ കണ്ടാ എല്ലാരും പറയാ വാ പോരട്ടെ. സുരേഷ് ബ്രോ ആ പാട്ട് എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ള പാട്ടാ. ആകാശദീപങ്ങൾ സാക്ഷി, ആഗ്നേയ ശൈലങ്ങൾ സാക്ഷി, അല്ലേ? അത്ര എനിക്കറിയൂ. മനസ്സിൽ എപ്പോഴും മന്ത്രാനുഭൂതികൾ, താണ്ഡവമാടും ശരിക്കറിയില്ല, ഒന്ന് പാടി ചോദിച്ചാ. അതാ നിങ്ങളോട് പാടാൻ പറയുന്ന. നിങ്ങളെ പാട്ടാണ് എല്ലാവർക്കും കേൾക്കാൻ ഇഷ്ടം. നിങ്ങളോട് പാടാൻ പറയാൻ ഒന്ന് പാടി ചേച്ചി. എനിക്ക് വരി അറിയത്തില്ല സുരേഷ് ബ്രോയെ. അറിയുന്ന പോലെ പാടിക്കോ. എന്തെങ്കിലും വെച്ച് ഇവർക്കൊന്നും പാട്ടിന്റെ വരിയൊന്നും അറിയില്ല. നിങ്ങൾ പാടിക്കോ, നിങ്ങൾക്ക് തോന്നിയ പോലെ പാടിക്കോ. ഇതിനകത്ത് ഞാൻ ലിറിക്സ് നോക്കട്ടെ, എന്നിട്ട് പാടാമേ. നല്ല നല്ല കണ്ടീഷനായിട്ട് പാടുന്നുണ്ട്, പണ്ടത്തെ പോലെ ഒന്നല്ല. മനസ്സിൽ നീ എപ്പോഴും മന്ത്രാനുഭൂതികൾ, മഞ്ഞിന്റെ വലം പുതച്ചിരുന്നു, തുടിയായി ഞാൻ ഉണരുമ്പോൾ ഇടനെഞ്ചിൽ നീ എന്നും ഒരു രുദ്രതാളമായി ചേർന്നിരുന്നു. തൊലിക്കട്ടി മനസ്സിലെ ഇരുളിൽ ഓർമ്മകൾ എഴുതും തരള നിലാവേ, വിട പറയും പ്രിയ സഖിയുടെ മൗന നൊമ്പരങ്ങളറി, ആകാശദീപങ്ങൾ സാക്ഷി, ആഗ്നേയ ശൈലങ്ങൾ സാക്ഷി, ഹൃദയത്തിൻ നിൻമുഖ പ്രണയത്തിൻ ഭാഷകൾ പഞ്ചാഗ്നി നാളമായി അരിഞ്ഞിരുന്നു, തുടുവിരലിൻ തുമ്പായി നിൻ തിരുനെറ്റിയിൽ എന്നെ നീ സിന്ദൂര രേണുവായി അണിഞ്ഞിരുന്നു, മിഴികളിലൂറും ചെവലയ മണികൾ കറുകകളണിയും കണിമലരഴകായി, വിട പറയും പ്രിയ സഖിയുടെ മൗന നൊമ്പരങ്ങൾ. പാടണം. അത് വരി ഈണോടെന്ന് വിചാരിക്കുന്നു വേണ്ട, ഞാൻ പറഞ്ഞെങ്കിൽ പാടും. ആരെന്താ പറഞ്ഞാൽ സത്യം പറഞ്ഞാല് നല്ല ഫീലും കേട്ടോ. ആ തലയാട്ടുന്നത് തന്നെ എന്ന് പറഞ്ഞാൽ കണ്ടാൽ തന്നെ മതി. കേട്ടോ, അത് അറിയാതെ അങ്ങ് ആടിപ്പോന്നതാ ഈ ഈണത്തില്. ഇവരിങ്ങനെ പറയുന്നത് നോക്കണ്ടേ, ഷംനക്ക് അസൂയാണ്. ഷംനക്ക് അസൂയ, ഓക്ക് പാടാൻ പറ്റുന്നില്ലല്ലോ. ഓളല്ലെങ്കിൽ പൊതുവേ അസൂയക്കാരിയാ. അതെ. അടുത്ത പാട്ട് കേട്ടെ. സുരേഷ് ബ്രോ പോയോ? അടുത്ത പാട്ട് കേട്ടെ. ഈ പാട്ട് പാട്. എനിക്ക് ഈ പാട്ട് ഒത്തിരി ഇഷ്ടം. രാവിലെ എന്റെ മനസ്സിലോട്ട് തന്നെ വന്ന പാട്ടായത്. അന്നേരം എഴുതി വെച്ചു.